അങ്ങനെ പല തന്തയ്ക്ക് പറയാൻ ടെക്നിക്കലി പോസിബിൾ അല്ല ഏട്ടാ. എല്ലാവർക്കും ഒരു തന്തയേ ഉള്ളൂ. എന്താ പറഞ്ഞേ? അശ്ലീലം പറയുന്നോട്. ഞാനൊന്ന് ചോദിക്കട്ടെ, പെൺകുട്ടികൾ ഇങ്ങനെയാണ് വളർത്തുന്നത്? എന്ത് വളർത്തിനും പറയാനാണോ? ചേട്ടൻ ഒച്ചുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. എനിക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ഞാൻ പോകും. പൊടിയൊന്നും വിളിക്കാൻ നിൽക്കണ്ടേട്ടാ. നിലത്തേക്ക് എനിക്കറിയാം നിന്നെ എന്താ ചെയ്യേണ്ടത്. നിനക്കൊന്നും ആരും വിളി, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ചേട്ടാ, ബേബി മോളെ എടി പൊടിയെന്ന് വിളിക്കരുത്. നീ ഇടപെടണ്ട. ഞാനേ സ്വന്തം ചേട്ടനെ പോലെ സംസാരിക്കുന്നത്. ഏത് ടൈപ്പ് ചേട്ടനാണെങ്കിലും മര്യാദയ്ക്ക് സംസാരിക്കണം.